कूजन्तं राम रामेदि मधुरं मधुराक्षरं आरुह्य कविदाशाखां वन्दे वाल्मीकि कोकिलं सानन्दरूपं सकलप्रबोधं आनन्ददानामृतपारिजातं मानुष्यपद्मेश्वरविश्वरूपं प्रणम्य तुञ्जत्तेरुमार्यपादम्। हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे। हरि श्री गणपतये नमः अविघ्नमस्तु। श्रीराम राम राम श्रीरामचन्द्राजय श्रीराम राम राम श्रीरामभद्राजय श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोकाभिराम जय श्रीराम राम राम रावणान्धक राम श्रीराम मम हृदि रमतां राम राम श्रीराघवात्मा राम श्रीराम रमापदे श्रीराम रमणीय विग्रह नमोस्तुते। नारायणाय नमो नारायणाय नमो नारायणाय नमो नारायणाय नमः। श्रीरामनामं पाडि वन्न पैंगिळि पेण्णे श्रीरामचरितं नी चोल्लिडुमडियादे चारिग पैदल तानुं वन्निच्चु वन्यन्मारे श्रीराम स्मृतियोडे परञ्ञु तुडंगिनाल्। ഇഷ്ടദേവതാ വന്ദനം। കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ। വാണിയിടുക നാരദമെന്നുടനാവുതന്മേ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുദാ നാവിന്മേൽ നടനം ചെയ് വേണാങ്കാനനേയതാ കാനനേ ദിഗംബരൻ। വാരിജോത്ഭവമുഖവാരിജാവാസേ ബാലേ വാരിജി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേൽമേൽ മംഗളശീലേ। വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാവിശേഷിച്ചനുഗ്രഹിക്കണം വിഷ്ണുജോത്ഭവസുതനന്ദന പുത്രൻ വ്യാസൻ। വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണു തന്മായ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണ കർത്താവിനെ വണങ്ങുന്നു। സുഗ്രീവൻ ശ്രീരാമസന്നിധിയിൽ അങ്ങനെ തന്നെ പുറപ്പെടുകെങ്കിൽ നാം ഇങ്ങനെ പാർക്കരുതെന്നു സുഗ്രീവനും തേരിൽ തരേറി സുമിത്രാത്മജനുമായി ഹേരി മൃദംഗ ശംഖാദിനാഥത്തോടും അഞ്ജനാപുത്ര നീലാംഗദാ ധീരല മഞ്ജസാ വാനരസേനയോടും തഥാ ചാമരശ്വേതാദപത്രവിജനാമൻ സാമര സൈന്യനാകണ്ഡലേനെ പോലെ രാമൻ തിരുവടിയെ ചെന്നു കാൺമതിൻ രാമോദമോടു നടന്നു കബീവരൻ। ഗഹ്വരദ്വാരി ശിലാതലെ വാഴുന്ന വിഹ്വല മാനസം ശിരാദിനാധരം ശ്യാമം ജടാമകൂടോജ്വലം മാനവം രാമം വിശാല വിലോചനം ശാന്തം മൃദുസ്മിത ചാരുമുഖാംബജം കാന്താര വിരഹ സന്തപ്തം മനോഹരം കാന്തം മൃഗ പക്ഷി സഞ്ജയ സേവിതം ദാന്തം മുദാ കണ്ടുദൂരാൽ കബീവരൻ। തേരിൽ നിന്നാശു താഴത്തിറങ്ങിയിടിനാൻ വീരനായോരു സൗമിത്രിയോടും തഥ ശ്രീരാമപാദാരവിന്ദാന്തികെ വീണു പൂരിച്ച ഭക്ത്യ നമസ്കരിച്ചിടിനാൻ। ശ്രീരാമദേവനും വാനരവീരനെ കാരുണ്യമോടുകാടം ഉണർന്നിടിനാൻ സൗഖ്യമല്ലീ ഭവാനെന്നുര ചെയ്തുടൻ
ഐക്യഭാവേന പിടിച്ചിരുത്തിയിടിനാൻ. ആദിത്യമായുള്ള പൂജയും ചെയ്തടവാദിത്യപുത്രനും പ്രീതി പൂണ്ടാൻ പോലോ. സീതാന്വേഷണം. ഭക്തിപരവശനായ സുഗ്രീവനും ഭക്തപ്രിയനോടുണർത്തിച്ചിതന്നേരം വന്നു നിൽക്കുന്ന കവികുലത്തെ കനിഞ്ഞൊന്ന് തൃക്കൺ പാത്തരുളേണമാതരാൽ തൃക്കാൽ കൽവേല ചെയ്തിടുവാൻ തക്കൊരു മർക്കട വീരരി കാണായതൊക്കവേ. നാനാകുലാചല സംഭവന്മാരിവർ നാനാ സരിദ്വീപശൈല നിവാസികൾ പർവ്വതതുല്യ ശരീരികൾ ഏവരും ഉർവി പദേ കാമരൂപികളത്രയും ഗർവം കലർന്ന നിശാചരന്മാരുടെ ദുർവീര്യമെല്ലാം അടക്കുവാൻ പോന്നവർ ദേവാംശ സംഭവന്മാരിവരാകയാൽ ദേവാരികളെ ഒടുക്കൂമിവരിണി. കേജിൽ ഗജബലന്മാര് തേരുണ്ടുതാൻ കേജിൽ ദശകജ ശക്തിയുള്ളവരുണ്ട് കേജിതമിതപരാക്രമമുള്ളവർ കേജിൻ മൃഗേന്ദ്ര സമന്മാരറിഞ്ഞാലും കേജിൻ മഹേന്ദ്ര നീലോപലരൂപികൾ കേജിൽ കനക സമാന ശരീരികൾ കേജന രക്താന്ത നേത്രം ധരിച്ചവർ കേജനാ ദീർഘവാലന്മരഥാപരെ ശുദ്ധസ്ഫടിക സങ്കാശ ശരീരികൾ യുദ്ധവൈദഗ്ധ്യം ഇവരോളമില്ലാർക്കും നിങ്ങളെ പങ്കജ തിങ്കലൂറച്ചവർ സംഖ്യയില്ലാതോളം ദൂഹബീവനം മൂലഫല ജല പത്മാശനന്മാരായി ശീലഗുണമുള്ള വാനരന്മാരിവർ താവകാജ്ഞാകാരികളെന്നു നിർണയം ദേവദേവേശാരുകുലാപുങ്കവ വൃക്ഷകുലാധിപനായുള്ള ജാമ്പവാൻ പുഷ്കര സംഭവ പുത്രൻ ഇവനല്ലോ കോടിപല്ലൂക വൃന്ദാധിപതി മഹാ പ്രൗഢമതി ഹനുമാനിവനുടെ മന്ത്രിവരൻ മഹാസത്വപരാക്രമൻ ഗന്ധവാഹാത്മജനീശാംശ സംഭവൻ നീലൻ ഗജൻ ഗവയൻ ഗവാക്ഷൻ ദീർഘവാലധി പൂണ്ടവൻ മൈന്ദൻ വിവിധനം കേസരിമാരുതാതൻ മഹാബലി വീരൻ പ്രമാതി ശരഭൻ സുക്ഷേണനും ശൂരൻ സുമുഖൻ ഗതിമുഖൻ ദുർമുഖൻ ശ്വേതൻ വലീമുഖനും ഗന്ധമാതനൻ താരൻ ഋഷഭന്നളൻ വിനതൻ നമ താരാതനെന്നാം അംഗതനിങ്ങനെ ചൊല്ലുള്ള വാനരവംശരാജാക്കന്മാർ ചൊല്ലുവാനാവതല്ലാതോളമുണ്ടല്ലോ. വേണുന്നതെന്തെന്നിവരോട് ചാരുൾ ചെയ്യുക വേണമെന്നാൽ ഇവർ സാധിക്കുമൊക്കവേ. സുഗ്രീവവാക്യമിത്തം കേട്ടു രാഘവൻ സുഗ്രീവനെ പിടിച്ചാലിംഗനം ചെയ്ത് സന്തോഷപൂർണാശ്രുനേത്രാംബുജത്തോടും അന്തർഗതം മരുൾ ചെയ്തിതോ സാധനം. മൽക്കാര്യ ഗൗരവം നിങ്കലും നിർണയം ഉൾക്കാമ്പിലോർത്തു കർത്തവ്യം കുരുക്ഷനി ജാനകീ മാർഗണാർത്ഥം നിയോഗിക്കനി വാനര വീരരേ നാനാദിശീസഹേ. ശ്രീരാമവാക്യാമൃതം കേട്ടു വാനര വീരനയച്ചിരൂ നാലു ദിക്കിങ്കിലും നൂറായിരം കവി വീരന്മാർ പോകണം ഓരോ ദിശീപട നായകന്മാരോടും പിന്നെ വിശേഷിച്ചു ദക്ഷിണ ദിക്കിന്നതമ്മാർ പലരും പോയി തിരയണം. അംഗദൻ ജാമ്പവാൻ മൈന്ദൻ വിവിധനും തുങ്കൻ നളനും ശരഭൻ സുക്ഷേണനും വാതാത്മജൻ ശ്രീ ഹനുമാനുമായി ചെന്ന് ബാധ എഴിഞ്ഞുടൻ കണ്ടുവന്നിടണം. അത്ഭുത ഗാത്രിയെ നീളെ തിരഞ്ഞിങ്ങു മുപ്പതു നാളിനകത്ത് വന്നിടണം. ഉൽപ്പല പത്രാക്ഷി തന്നെയും കാണാതെ മുപ്പതു നാൾ കഴിഞ്ഞിങ്ങു വരുന്നവൻ പ്രാണാന്തികം ദണ്ഡമാശൂഭുജിക്കണം. ഏണാംഗശേഖരൻ തന്നാണി നിർണയം. നാലു കൂട്ടത്തോടുമിത്തം നിയോഗിച്ച് കാലമേ പോയാലും എന്നയച്ചിടിനാൻ രാഘവൻ തന്നെ തൊഴുതരീകെന്ന് ഭാഗവതോത്തമനും ഇരുന്നിടിനാൻ. ഇത്തം കവികൾ പുറപ്പെട്ട നേരത്ത് ഭക്ത്യാ തൊഴുതിതു വായുധനേയും അപ്പോൾ അവനെ വേറെ വിളിച്ചാതരാൽ അത്ഭുത വിക്രമെന്താനും അരുൾ ചെയ്തു. മാനസേ വിശ്വാസമുണ്ടവ തിന്നു നീ ജാനകി കയ്യിൽ കൊടുത്തിടൂ സഖേ. രാമനാമാങ്കിതമാം അങ്കുലീയകം ഹാമിനിക്കുള്ളിൽ വികൽപ്പങ്ങളവാനായി എന്നുടേ കാര്യത്തിനോർക്കിൽ പ്രമാണം നീ എന്നിയേ മറ്റാരുമില്ലെന്നു നിർണയം. പിന്നെ അടയാളവാക്കൂമരുൾ ചെയ്തു മന്നവൻ പോയാലുമെന്നയച്ചിടിനാൻ. ലക്ഷ്മി ഭഗവതിയാകിയ സീതയാം പുഷ്കരഭദ്രാക്ഷിയെ കൊണ്ടുപോയോരു രക്ഷോവരനായ രാവണൻ വാഴുന്ന ദക്ഷിണ നോക്കി നോക്കി കവി സഞ്ജയം. ലക്ഷവും വൃത്രാരിപുത്രനയനും പുഷ്കര സംഭവ പുത്രനും നീലനും പുഷ്കരഭാന്ധവ ശിഷ്യനും മറ്റുള്ള മർക്കട സേനാപതികളുമായി ദ്രുതം
നാനാ മകന നഗരഗ്രാമദേശങ്ങൾ കാനന രാജാപുരങ്ങളിലും തഥാ തത്ര തത്ര ഇവ തിരഞ്ഞൂത് തിരിഞ്ഞതി സത്വരം നിളയെ നടക്കും ദശാന്തരെ ഗന്ധവാഹാത്മജനാദികളൊക്കവേ വിന്ധ്യാചലാടവി പൂക്കു തിരയുമ്പോൾ ഘോരമൃഗങ്ങളെയും കൊന്നു തിന്നതി ക്രൂരനായൊരു നിശാചരവീരനെ കണ്ടു വേഗത്തോടടുത്താരിതു ദശകണ്ഠനെന്നോർത്തു കവീവരന്മാരെല്ലാം നിഷ്ഠൂരമായുള്ള മുഷ്ടിപ്രഹാരേണ ദുഷ്ടനെ പെട്ടെന്നു നഷ്ടമാക്കിയിടിനാർ പങ്ക്തി മുഖേനല്ലിവനെന്നു മാനസേ ചിന്തിച്ചു പിന്നെയും വേഗേന പോയവർ. സ്വയം പ്രഭാഗതി. അന്ധകാരാരണ്യമാശുപൊക്കിയിടിനാൻ അന്തരാദാഹം വർദ്ധിച്ചിതേറ്റം ശുഷ്കണ്ടോഷ്ടതാലു പ്രദേശത്തോടും മർക്കട വീരരുണങ്ങി വരണ്ടൊരു ജിഹയോടും നടക്കുന്ന നേരത്തൊരു ഗഹ്വരം തത്ര കാണായി വിധിവശാൽ വല്ലി തൃണഗണച്ഛന്നമായൊന്നതിൽ ദില്ലയല്ലീ ജലമെന്നോർത്തു നിൽക്കുമ്പോൾ ആർദ്രപക്ഷ ക്ലൗഞ്ചകംസാദി പക്ഷികൾ ഊർധ്വദേശേ പറന്നാരതിൽ നിന്നുടൻ പക്ഷങ്ങളിൽ നിന്നു വീണു ജലഗണം മർക്കടന്മാരും അത് കണ്ടു കൽപ്പിച്ചാൽ നല്ല ജലമിതിയിലുണ്ടെന്നു നിർണയം എല്ലാവരും നാം ഇതിലിറങ്ങിടുക എന്നു പറഞ്ഞൊരു നേരത്തു മാരുതി മുന്നിലിറങ്ങിനാൻ മറ്റുള്ളവർകളും പിന്നാലെ തന്നിലിറങ്ങി നടക്കുമ്പോൾ കണ്ണുകാണാൻ ഇതിരിട്ട് കൊണ്ട നേരം അന്യോന്യമൊത്തു കയ്യും പിടിച്ചാകുലാൽ ഖിന്നതയോടും നടന്നു നടന്നുപോയി ചെന്നാരതീവ ദൂരം തത്ര കണ്ടിതു മുന്നിലാമാറത് ധന്യദേശസ്ഥലം സ്വർണമയം മനോമോഹനം കാണവർ കണ്ണിന്നുമേറ്റമാനന്ദകരം പരം വാപികളുണ്ടു മണിമയാരിയാൽ അപൂർണ കാളയ ദീവ വിശദമായി പക്വഫലങ്ങളാൽ നമ്രങ്ങളായുള്ള വൃക്ഷങ്ങളുണ്ടു കൽപ്പദ്രുമാതുല്യമായി പീയുഷ സാമ്യ മധുദ്രോണി സംയുതം പേയഭക്ഷ്യാന്ന സഹിതങ്ങളായുള്ള വസ്ത്യങ്ങളുണ്ടു പലതരം തത്രൈവ വസ്ത്രരത്നാദി പരിഭൂഷിതങ്ങളായി മാനസമോഹനമായ ദിവ്യസ്ഥലം മാനുഷവർജിതം ദേവഗേഹോപമം തത്ര ഗേഹേ മണികാഞ്ചന വിഷ്ടരെ ചിത്രാകൃതി പൂണ്ടു കണ്ടൊരുത്തിയെ യോഗം ധരിച്ചു ജടാവൽക്കലം പൂണ്ടു യോഗിനി നിശ്ചല ധ്യാന നിരതയായി പാവകജ്വാല സമാഭാ കലർന്നതി പാവനയായ മഹാഭാഗയെ കണ്ടു തൽക്ഷണേ സന്തോഷപൂർണ മനസ്സോടു ഭക്തിയും ഭീതിയും പൂണ്ടു വണങ്ങിനാർ ശാഖാമൃഗങ്ങളെ കണ്ടു മോദം പൂണ്ട് യോഗിനി താനും അവരോട് ചൊല്ലിനാൾ നിങ്ങളാരാകുന്നതെന്നു പറയണം ഇങ് വന്നിടുവാൻ മൂലവും ചൊല്ലണം എങ്ങനെ മാർഗമറിഞ്ഞവാറുന്നത് എങ്ങനെ പോകുന്നതെന്നും പറയണം എന്നിവ കേട്ടൊരു വായുധനെയിലും നന്നായി വണങ്ങി വിനീതനായി ചൊല്ലിനാൻ വൃത്താന്തമൊക്കവേ കേട്ടാലുമെങ്കിലോ സത്യമൊഴിഞ്ഞു പറയുമാറില്ല ഞാൻ ഉത്തരകോസലത്തിങ്കലയോധ്യയെന്നുത്തമമായുണ്ടൊരു പുരിഭൂതലെ തത്രൈവാണു ദശരഥനാ നൃപൻ പുത്രരുമുണ്ടായി ചമഞ്ഞിതോ നാലു പേർ നാരായണ സമൻ ജ്യേഷ്ഠനവർകളിൽ ശ്രീരാമനാകുന്നതെന്നും അറിഞ്ഞാലും താതാജ്ഞാവന വാസാർത്ഥമായവൻ രാധാവിനോടും ജനകാത്മജയായ സീതയാം പത്നിയോടും വിപിനസ്ഥലെ മോദേന വാഴുന്ന കാലമൊരു ദിനം ദുഷ്ടനായുള്ള ദശാസ്യ നിശാചരൻ കട്ടുകൊണ്ടാശു പോയിടിനാൻ പത്നിയെ രാമനും ലക്ഷ്മണനാകും അനുജനും കാമിനി തന്നെ തിരഞ്ഞു നടക്കുമ്പോൾ അർക്കാത്മജനായ സുഗ്രീവനെ കണ്ടു സഖ്യവും ചെയ്തു തമ്മിൽ അന്യോന്യമായി എന്നതിൻ്റെ അഗ്രജനാകിയ ബാലിയെ കൊന്നു സുഗ്രീവനു രാജ്യം നൽകിനാൻ ശ്രീരാമനും അതിൽ പ്രത്യുപകാരമായ രാം സീതയെ കണ്ടു വരീതെന്ന് വാനരനായകനായ സുഗ്രീവനും വാനരന്മാരെ അയച്ചിതല്ലാടവും ദക്ഷിണ ദിക്കിലന്വേഷിപ്പതിനൊരു ലക്ഷം കവിവരന്മാരുണ്ടു ഞങ്ങളും ദാഹം പൊറാനും ജലകാംക്ഷയാ വന്നു മോഹേന ഗഹ്വരം ബുക്കിതറിയാതെ
ദൈവവശാലിവിടെ പോന്നു വന്നിഹ ദേവിയെ കാണായതും ഭാഗ്യമെത്രയും ആരെന്നതും ഞങ്ങളേതോ അറിഞ്ഞില്ല നേരെ അരുൾ ചെയ്യുക വേണമതും സുഖേ യോഗിനി താനും അതു കേട്ടവരോട് വേഗേന മന്ദസ്മിതം പൂണ്ടു ചൊല്ലിനാൾ പക്വഫല മൂലജാലങ്ങളൊക്കെ ഭക്ഷിച്ചമൃതപാനം ചെയ്തു തൃപ്തരായി ബുദ്ധി തെളിഞ്ഞു വരുവിനെന്നാൽ മമ വൃത്താന്തമാതിയെ ചൊല്ലിത്തരുവൻ ഞാൻ എന്നതു കേട്ടവർ മൂലഫലങ്ങളും നന്നായി ഭുജിച്ചു മധുപാനവും ചെയ്തു ചിത്തം തെളിഞ്ഞു ദേവി സമീപം പൊക്കു ബദ്ധാഞ്ജലി പൂണ്ടു നിന്നോരനന്തരം ചാരുസ്മിതാപൂർവം അഞ്ചസായോഗിനി മാരുതിയോടു പറഞ്ഞു തുടങ്ങിനാൾ വിശ്വവിമോഹന രൂപിണിയാകിയ വിശ്വകർമാത്മജാഹേ മാമനോഹരി നൃത്തഭേദം കൊണ്ടു സന്തുഷ്ടയാക്കിനാൾ മുക്തേന്ദു ശേഖരൻ തന്നെ അതുമൂലം ദിവ്യപുരാമിതം നൽകിനാനീശ്വരൻ ദിവ്യസംവത്സരാണാമയൂതായുധം ഉത്സവം പൂണ്ടു വസിച്ചാളിഹാപുര തൽസഹിനാനിഹ നാമ്നാ സ്വയം പ്രഭ സന്തതം മോക്ഷം അപേക്ഷിച്ചിരിപ്പൊരു ഗന്ധർവപുത്രി സദാ വിഷ്ണു തൽപര ബ്രഹ്മലോകം പ്രവേശിച്ചിതു ഹേമയും നിർമ്മലാഗാത്രിയും എന്നോട് ചൊല്ലിനാൾ സന്തതം നീ തപസ്സു ചെയ്തിരിക്കടോ ജന്തുക്കളത്ര വരികയും ഇല്ലല്ലോ ത്രേതായുഗേ വിഷ്ണു നാരായണൻ ഭുവി ജാതനായിടും ദശരഥപുത്രനായി ഭൂപാരനാശനാർത്ഥം വിമിനസ്ഥലേ ഭൂപതി സഞ്ചരിച്ചിടും ദശാന്തരേ ശ്രീരാമപത്നിയെ കട്ടുകൊള്ളും അതിക്രൂരനായിടും ദശാനനക്കാലം ജാനകീ ദേവിയെ അന്വോക്ഷണത്തിനായി വാനരന്മാർ വരും നിൻകുകാമന്തിരെ സൽക്കരിച്ചിടവരെ പ്രീതി പൂണ്ടു നീ മർക്കടന്മാർക്കുപകാരവും ചെയ്തു പോയി ശ്രീരാമദേവനെ കണ്ടു വണങ്ങുക നാരായണ സ്വാമി തന്നെ രഘുത്തമൻ ഭക്ത്യാപരനെ സ്തുതിച്ചാൽ വരും തവ മുക്തിപദം യോഗിഗമ്യം സനാതനം ആകയാൾ ഞാനിനി ശ്രീരാമദേവനെ വേഗേന കാണുന്നതിനായി കൊണ്ടുപോകുന്നു നിങ്ങളെ നേരെ പെരുവഴി കൂട്ടുവാൻ നിങ്ങളെല്ലാവരും കണ്ണടച്ചിടുവിൻ ചിത്തം തെളിഞ്ഞവർ കണ്ണടച്ചിടിനാർ സത്വരം പൂർവസ്ഥിതാടവി പുക്കിതു ചിത്രം വിചിത്രം വിചിത്രമെന്നോർത്തവർ പദ്ധതിയോടെ നടന്നു തുടങ്ങിനാർ സ്വയം പ്രഭാസ്തുതി യോഗിനിയും ഗുഹാവാസം ഉപേക്ഷിച്ചു യോഗേശ സന്നിധി ഉക്കാളതിദ്രുതം ലക്ഷ്മണ സുഗ്രീവസേവിതനാകിയ ലക്ഷ്മീശനെ കണ്ടു കൃത്വാ പ്രതീക്ഷണം ഭക്ത്യാസഗദ്ഗതം രോമാഞ്ച സംയുതം നത്വാ മുഹുർമുഹുസ്തുത്വാ ബഹുവിധം ദാസീതവാഹം രഘുപദേ രാജേന്ദ്ര വാസുദേവ പ്രഭോ രാമദയാനിതേ കാൺമതിനായി കൊണ്ടുവന്നേ ഇവിടെ ഞാൻ സാമ്യമില്ലാതെ ജഗൽപദേ ശ്രീപദേ ഞാൻ അനേകായിരം സംവത്സരം തവ ധ്യാനേന നിത്യം തപസ്സു ചെയ്തിടിനേൻ തദ്രൂപ സന്ദർശനാർത്ഥം തപോബല മധ്യൈവ നൂനം ഫലിതം രഘുപദേ ആദ്യനായോരു ഭവന്തം നമസ്യാമി വേഗനല്ലാരാജുമേ ഭവാൻ നിർണയം അന്തർബഹിസ്ഥിതം സർവഭീതേശ്വരി സ്വന്തമാലക്ഷ്യമാദ്യന്തഹീനം പരം മായാവനികാച്ഛന്നനായി വാഴുന്ന മായാമയനായ മാനുഷ വിഗ്രഹൻ അജ്ഞാനികളല്ലാറിഞ്ഞൂടാതൊരു വിജ്ഞാനമൂർത്തിയല്ലോ ഭവാൻ കേവലം ഭാഗവതന്മാർക്കു ഭക്തിയോഗാർത്ഥമായി ലോകേശ മുഖ്യമാരൗഹമർപ്പിക്കയാൽ ഭൂമിയിൽ വന്നവതീർണനാം നാഥനെ താമസിയായ ഞാൻ എന്തറിയുന്നതും സച്ചിന്മയം തവ തത്വം ജഗത്രയെ കശ്യ പുരുഷനറിയും സുഹൃദിന രൂപം തവേദം സദാഹാതുമാനസേ താപസാന്തസ്ഥിതം താപത്രയാപഹം നാരായണ തവ ശ്രീപാദദർശനം ശ്രീരാമമോഷൈകദർശനം കേവലം ജന്മമരണഭീതനാമദർശനം സന്മാർഗദർശനം വേദാന്തദർശനം പുത്രകളത്രമിത്രാർത്ഥ വിഭൂതി കൊണ്ടെത്രയും ദർപ്പിതരായുള്ള മനുഷ്യർ രാമരാമേതി ജപിക്കയിൽ എന്നുമേ രാമനാമം മേ ജപിക്കായി വരേണമേ നിത്യം നിവൃത്ത ഗുണത്രയമാർഗായ നിത്യായ നിഷ്കിഞ്ചനാർത്ഥായ ദേ നമ സ്വാത്മാഭിരാമായ നിർഗുണായ ത്രിഗുണാത്മനേ സീതാഭിരാമായ ദേ നമ
വേദാത്മകം കാമരൂപിണാം ഈശാനമാദിമധ്യാന്തവിവർജിതം സർവത്ര മഞ്ഞേ സമം ചരന്തം പുരുഷം വനം നിന്നെ നിനെ കൊഴിഞ്ഞാർക്കറിഞ്ഞിടാവൂ മർത്യാവിഡംബനം ദേവതേ ചേഷ്ടിതം ചിത്തേ നിരൂപിക്കലെന്തറിയാവതും തന്മായയാ വിഹീതാത്മാക്കൾ കാണുന്നു ചിന്മയനായ ഭവാനേ ഭൂവിധം ജന്മവും കർത്തൃത്വവും ചെറുതില്ലാതെ നിർമ്മലാത്മാവാം ഭവാനവസ്ഥാന്തരേ ദേവതിര്യങ്മനുജാതികളിൽ ജനിച്ചേവമാദ്യങ്ങളാം കർമ്മങ്ങൾ ചെയ്വതും നിന്മഹാമായ വിടംബനം നിർണയം കൽമശാഹീന കരുണാനി ദേവിഹോ മേദിനീ തന്നിൽ വിചിത്രവേഷത്തോടും ജാതനായി കർമ്മങ്ങൾ ചെയ്യുന്നതും ഭവാൻ ഭക്തരായുള്ള ജനങ്ങൾക്കു നിത്യം തൊൽക്കതാ പീയുഷ പാനസിദ്ധിക്കെന്ന് ചൊല്ലുന്നിതു ചിലർ മറ്റും ചിലരിക ചൊല്ലുന്നിതു ഭുവി കോസല ഭൂപതി തന്നുടെ ഘോര തപോഫല സിദ്ധയെ നിർണയാമെന്നു ചിലർ പറയുന്നിതു കൗസല്യയാൽ പ്രാർത്ഥ്യമാനനായിട്ടിഹ മൈഥിലി ഭാഗ്യ സിദ്ധിക്കുന്നിതു ചിലർ സ്രഷ്ടാവുദാനപേക്ഷിക്കയാൽ വന്നിഹ ദുഷ്ടനിശാചര വംശമൊടുക്കുവാൻ മർത്യനായി വന്നു പിറന്നിതു നിർണയം പൃഥ്വിയിലെന്നോ ചിലർ പറയുന്നിതു ഭൂപാലപുത്രനായി വന്നു പിറന്നിതു ഭൂപാലനാശനത്തിനെന്നിതു ചിലർ ധർമ്മത്തെ രക്ഷിച്ച ധർമ്മത്തെ നീക്കുവാൻ കർമ്മസാക്ഷി കുലത്തിങ്കൽ പിറന്നിതു ദേവശത്രുക്കളെ നിഗ്രഹിച്ചൻ പോടും ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ എന്നു ചൊല്ലുന്നിതു ദിവ്യാമുനീജനം ഒന്നും തിരിച്ചറിയാവതമല്ലമേ യാതൊരുത്തൻ തൽകഥകൾ ചൊല്ലുന്നത് ആദരവോടു കേൾക്കുന്നതും നിത്യമായി മൂനം ഭവാന്നവത്തെ കടന്നിടുവോൻ കാണാമവനു നിൻ പാദപങ്കേരുഹം ത്വന്മഹാമായ ഗുണബദ്ധനാകയാൽ ചിന്മയമായ ഭവൻ സ്വരൂപത്തെ ഞാൻ എങ്ങനെയുള്ളവണ്ണാമറിഞ്ഞിടുന്നതെങ്ങനെ ചൊല്ലി സ്തുതിക്കുന്നതുമഹം ശ്യാമളം കോമളം ബാണധനുർധരം രാമം സഹോദരസേവിതം രാഘവം സുഗ്രീവമുഖ്യ കപികുലസേവിതം അഗ്രേ ഭവന്തം നമസ്യാമി സാമ്പ്രതം രാമായ രാമഭദ്രായ നമോ നമ രാമചന്ദ്രായ നമസ്തേ നമോ നമ ഇങ്ങനെ ചൊല്ലി സ്വയം പ്രഭയും വീണു മംഗലവാച നമസ്കരിച്ചിടിനാൾ മുക്തിപ്രദനായ രാമൻ പ്രസന്നനായി ഭക്തയാം യോഗിനിയോടരുൾ ചെയ്തു സന്തുഷ്ടനായേനഹം തവ ഭക്തി കൊണ്ടെന്തോന്നു മാനസേ കാക്ഷിതം ചൊല്ലു നീ എന്നതു കേട്ടവളും പറഞ്ഞിടിനാൾ ഇന്നു വന്നു മമ കാക്ഷിതമൊക്കവേ എത്ര കുത്രാഭിവസിക്കലും തൊൽപാദ ഭക്തിക്കിളക്കമുണ്ടാകാതിരിക്കണം തൊൽപാദ ഭക്തഭൃത്യേഷു സംഘം പുനരുൾപ്പൂവിലെപ്പോഴും ഉണ്ടാകയും വേണം പ്രാകൃതന്മാരാം ജനങ്ങളിൽ സംഗമമേകദാ സംഭവിച്ചിടായിക മാനസേ രാമരാമേതി ജപിക്കായി വരേണമേ രാമപാദേ രമിക്കേണമെൻ മാനസം സീതാ സുമിത്രാത്മജാനിതം രാഘവം പീതവസ്ത്രം ചാപബാണാസനധരം ചാരുമകൂട കടകകടീസൂത്ര ഹാര മകര മണിമയ കുണ്ടലം നൂപുര ഹേമാംഗദാദി വിഭൂഷണം ശോഭിത രൂപം വസിക്കമേ മാനസേ മറ്റനിക്കേതുമേ വേണ്ട വരം വിഭോ പറ്റായിക ദുസ്സംഗമുള്ളിലൊരിക്കലും ശ്രീരാമദേവനത് കേട്ടവളോട് ചാരുമന്ദസ്മിതം പൂണ്ടരുളി ചെയ്തു ഏവം ഭവിക്ക നിനക്കു മഹാഭാഗേ ദേവി നീ പോകബദല്യാശ്രമസ്ഥലേ തത്രൈവ നിത്യമെന്നെ ധ്യാനവും ചെയ്ത് മുക്തകളേവരം പഞ്ചഭൂതാത്മകം ചേരുമെങ്കിൽ പരമാത്മനീ കേവല തീരും ജനന മരണ ദുഃഖങ്ങളും ശ്രുത്വാരഘൂത്തമവാക്യാമൃതം മുദാ ഗത്വാ തദൈവ ബദര്യാശ്രമസ്ഥലേ ശ്രീരാമദേവനെ ധ്യാനിച്ചിരുന്നുടൻ നാരായണാപദം പ്രാപിച്ചിതവ്യയം. അങ്കാദികളുടെ സംശയം. മർക്കട സഞ്ജയം ദേവിയെ ആരാൽ വൃക്ഷഷണ്ടേഷു വസിക്കും ദശാന്തരെ എത്ര ദിവസം കഴിഞ്ഞതെന്നും ധരാ പുത്രിയെ എങ്ങുമേ കണ്ടുകിട്ടായകയും ചിന്തിച്ചു ഖേദിച്ചു താരാസുതൻ ബിന്ദുക്കളായുള്ളവരോട് ചൊല്ലിനാൻ പാതാളമുൾപ്പുക്കുഴന്നു നടന്നു നാമേതൂ അറിഞ്ഞില്ല
ശുക്ലവാസരം പോയതും മാസമതീതമായി വന്നിതൂ നിർണയം ഭൂസുതയെ കണ്ടറിഞ്ഞതൂമില്ല നാം. രാജനിയോഗമനുഷ്ഠിയാതെ വൃഥാ രാജധാനിക്കു നാം ചെല്ലുകീഴെന്നുമേ നിഗ്രഹിച്ചിടുമതിനില്ല സംശയം. സുഗ്രീവശാസനം നിഷ്ഫലമായി വരാ. പിന്നെ വിശേഷിച്ചു ശത്രുതനയനാം എന്നെ മതിക്കും അതിനില്ലൊരന്തരം. എന്നിലവനൊരു സമ്മോദമെന്തുള്ളതെന്നെ രക്ഷിച്ചതൂ രാമൻ തിരുവഴി. രാമകാര്യത്തെയും സാധിയാതെ ചെല്ലിൽ മാമകം ജീവനം രക്ഷിക്കയില്ലവൻ മാതാവിനോടും സമാനയാകും നിജ. കാതാവ് തന്നെ ഭാര്യയെ നിസ്ത്രപം പ്രാപിച്ചു വാഴുന്ന വാനര പുങ്കവൻ പാപി ദുരാത്മാവിനതന്തരൂതാത്തതും തൊൽപാർശദേശെ ഗമിക്കുന്നതില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ മരിക്കുന്നതേയുള്ളൂ. വല്ല പ്രകാരവും നിങ്ങൾ പോയിക്കൊള്ളുമെന്ന് ചൊല്ലിക്കരയുന്ന നേരം കവികളും തുല്യ ദുഃഖേന ബാഷ്പം തുടച്ചോ ചൊല്ലിനാർ മിത്രഭാവത്തോട് സത്വരും. ദുഃഖിക്കരുതൊരു ജാതിയും ഇങ്ങനെ രക്ഷിപ്പതിനുണ്ടു ഞങ്ങളറികനി. ഇന്നു നാം പോന്ന ഗുഹയിലകം നന്നായി സുഖിച്ചു വസിക്കാം വയം ചിരം. സർവസൗഭാഗ്യ സമന്വിതമായ ഒരു ദിവ്യപുരമതു ദേവലോകോപമം ആരാരുമില്ലൊരു നാളും ഭയം സഹേ. താരേയാ പോകണം വൈകരുതേതുമേ. അംഗതൻ തന്നോടി വണ്ണം കവികുല പുങ്കവന്മാർ പറയുന്നത് കേൾക്കയാൽ ഇംഗിതജ്ഞൻ നയഗോവിതൻ വാദൻ വാദജനംഗതൻ എഴുകേ തഴുതി പറഞ്ഞിടിഞ്ഞാൻ. എന്തൊരു ദുർവിചാരം യോഗ്യമല്ലിതം അന്ധകാരങ്ങൾ നനയായി വിനാരുമേ. ശ്രീരാമനേറ്റം പ്രിയൻ ഭവാനെന്നുടെ താരാസുതനെന്നു തന്മാനസേ സദാ പാരം വളർന്നൊരു വാത്സല്യമുണ്ടതോ നേരെ ധരിച്ചീല ഞാനൊഴിഞ്ഞാരുമേ. സൗമിത്രിയേക്കാളതിപ്രിയൻ നീ തവ സാമർഥ്യവും തിരുവുള്ളത്തിലുണ്ടടോ. പ്രേമത്തിന് ഏതു വിളക്കമുണ്ടായി വരാ. ഹേമത്തിനുണ്ടോ നിറക്കേടകപ്പെടൂ. ആകയാൽ ഗീതിഭവാനൊരു നാളുമേ. രാഘവൻ പത്ത നിന്നുണ്ടായി വരാ സഖേ. ശാഖാമൃഗാധിപനായ സുഗ്രീവനും ഭാഗവതോത്തമൻ വൈരമില്ലാരിനും വ്യാകുലമുള്ളിലുണ്ടാകരുതേതുമേ. നാഗാധിപാത്മജനന്ദനാ കേളിതം. ഞാനും തവഹിതത്തിങ്കൽ പ്രസക്തന ജ്ഞാനികൾ വാക്കുകേട്ടേതും ഭ്രമിക്കലാ. ഹാനീവരായി വാൻ ഗുഹയിൽ വസിക്കുന്ന വാനരൗഖം പറഞ്ഞീലയോ ചൊല്ലുനീ. രാഘവാസ്ത്രത്തിൻ്റെ ഭേദ്യമായൊന്നുമേ ലോകത്രയത്തിങ്കലില്ലെന്നറിയുക നീ. അല്പമതികൾ പറഞ്ഞു ബോധിപ്പിച്ചു ദുർബോധമുണ്ടായി ചമയരുതേതുമേ. ആപത്ത് വന്നെടുത്തിടുന്ന കാലത്ത് ശോഭിക്കയില്ലടോ സജ്ജന ഭാഷിതം. ദുർജനത്തെ കുറിച്ചുള്ള വിശ്വാസവും സജ്ജനത്തോടു വിപരീത ഭാവവും ദേവദ്വിജകുലധർമ്മ വിദ്വേഷവും പൂർവബന്ധുക്കളിൽ വാച്ചൊരു വൈരവും വർദ്ധിച്ചു വർദ്ധിച്ചു വംശനാശത്തിനു കർത്തൃത്വവും തനിക്കായി വന്നുകൂടുമേ. അത്യന്ത ഗുഹ്യം രഹസ്യമായുള്ളൊരു വൃത്താന്തം അമ്പോട് ചൊല്ലുവൻ കേൾക്ക നീ. ശ്രീരാമദേവൻ മനുഷ്യനല്ലോർക്കടു നാരായണൻ പരമാത്മാ ജഗന്മയൻ മായാ ഭഗവതി സാക്ഷാൽ മഹാവിഷ്ണുജായ സകല ജഗന്മോഹകാരിണി സീതയാകുന്നതു ലക്ഷ്മണനും ജഗദാധാരഭൂതനായുള്ള ഫണീശ്വരൻ ശേഷൻ ജഗത്സ്വരൂപൻ കുവിമാനുഷവേഷമായി വന്നു പിറന്നിതയോധ്യയിൽ. രക്ഷോഗണത്തെയൊടുക്കി ജഗത്രയ രക്ഷ വരുത്തുവാൻ പണ്ടു വിരിഞ്ചനാൽ പ്രാർത്ഥിതനാകയാൽ പാർത്ഥിവപുത്രനായി മാർത്താണ്ഡഗോത്രത്തിലാർത്തവരായണൻ ശ്രീകണ്ഠ സേവ്യഞ്ജനാർദ്ദനൻ മാധവൻ വൈകുണ്ഠവാസി മുകുന്ദൻ ദയാവരൻ മർത്യനായി വന്നിങ്ങവതരിച്ചിടുവാൻ മൃത്യവർഗം നാം പരിചരിച്ചിടുവാൻ ഭർതൃനിയോഗേന വാനരവേഷമായി പൃഥ്വിയിൽ വന്നു പിറന്നിരിക്കുന്നതും. പണ്ടു നാമേറ്റം തപസ്സു ജയദീശനെ കണ്ടു വണങ്ങി പ്രസാദിച്ചു മാധവൻ. തന്നെ പാരിഷുതന്മാരുടെ പദം തന്നതിപ്പോഴും പരിചരിച്ചിന്നിയം വൈകുണ്ഠലോകം ഗമിച്ചു വാണിടുവാൻ വൈകേണ്ടതേതുമില്ലെന്നറിഞ്ഞിടു നീ. അംഗതനോടി വണ്ണം പവനാത്മജൻ മംഗലവാക്കുകൾ ചൊല്ലി പലതരം ആശ്വസിപ്പിച്ചുടൻ വിന്ധ്യാചലം പൊക്കു കാശീരി പുത്രിയെ നോക്കി നോക്കി ദുരം ദൃതം. ദക്ഷിണവാരി തീരം മനോഹരം
മഹേന്ദ്രജാലേന്ദ്രപ്രദം മുദാ ദുസ്തരമേറ്റമഗാധം ഭയങ്കരം ദുഷ്പ്രാപമാലോക്യമർക്കട സഞ്ജയം പുത്രാരിപുത്രാത്മജാതികളൊക്കെയും ത്രസ്തരായ അത്യാകുലം പൂണ്ടിരുന്നിടൻ ചിന്തിച്ചു ചിന്തിച്ചു മന്ത്രിച്ചതന്യോന്യം എന്തിനി ചെയ്വതോ സന്തതമൂർക്കനാം ഗഹ്വരം ബുക്കു പരിഭ്രമിച്ചത്രയും വിഹ്വലന്മാരായി കഴിഞ്ഞിരു മാസവും കണ്ടാരിൽ മാതിനെ കണ്ടീല നാം ദശകണ്ഠനെയും കണ്ടുകിട്ടീല കുത്രതിൽ സുഗ്രീവനും തീഷ്ണദണ്ഡനത്രേ തുലോം നിഗ്രഹിച്ചിടും അവൻ നമ്മ നിർണയം ക്രൂധനായുള്ള സുഗ്രീവൻ വധിക്കയിൽ നിത്യോപവാസേന മൃത്യു ഭവിപ്പതു മുക്തിക്ക് നല്ലു നമുക്ക് ഓർത്തോളമേ നിത്തം നിരൂപിച്ചുറച്ചു കവികുലം ദർഭാവിരിച്ചു കിടന്നിതെല്ലാവരും കൽപ്പിച്ചതിങ്ങനെ നമ്മയെന്നോർത്തവർ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാർത്ഥേ ശ്രീമഹാദേവ ശംഭോ ശിവ ശിവ കരുണാർത്ഥേ ശ്രീമഹാദേവ ശംഭോ